ಚುನಾವಣಾ ಆಯೋಗ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಚುನಾವಣಾ ವಿಭಾಗ ಎಸ್ವಿಇಇಪಿ ಎಂಬಿಯುಗಳ ಸಂಯುಕ್ತಾಶ್ರಯದಲ್ಲಿ ಮುಂಬರಲಿರುವ ಲೋಕಸಭಾ ಚುನಾವಣೆಯಲ್ಲಿ ಮತದಾನ ಮಾಡುವುದರ ಕುರಿತು ಜಿಲ್ಲೆಯ ಮತದಾರರಿಗೆ ಅರಿವು ಮೂಡಿಸಲಿರುವ ಮತದಾನ ವಾಹನ ಜಿಲ್ಲೆಯ ವಿವಿಧ ಕೇಂದ್ರಗಳಲ್ಲಿ ಪರ್ಯಟನೆ ನಡೆಸುತ್ತಿದೆ. ಪರ್ಯಟನೆಯ ಸಲುವಾಗಿ ನಿನ್ನೆ ಗೋವಿಂದ ಪೈ ಸ್ಮಾರಕ ಕಾಲೇಜ್ ಮಂಜೇಶ್ವರದಲ್ಲಿ ಮತದಾನ ವಾಹನ ತಲುಪಿತು. അവർക്ക് എവിടെ വോട്ടിംഗ് അവകാശം ഉണ്ടോ, ഏത് അസംബ്ലി ഏത് ചെയ്തിട്ടുണ്ട്, മാത്രമല്ല നിങ്ങൾ എത്ര ആളുകളെ വോട്ട് ചെയ്യാൻ നിങ്ങൾ ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് കാണണം. ഞാൻ ഇത്രയും ദൂരം കടന്നു വന്ന ഒരു കാരണം, ഒരു ഫസ്റ്റ് ടൈം വോട്ടേഴ്സ് മുൻപ് നമ്മൾ സംസാരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഇന്ന് അനുഭവപ്പെടുന്നത് ഇതാണ്. വളർന്ന ഒരുപാട് സിറ്റികളിൽ, ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ ഇലക്ഷൻ സ്റ്റേറ്റ് അസംബ്ലി